മുത്തൂറ്റ് ഫിനാൻസിലെ ജീവനക്കാർ ആഗസ്റ്റ് 20 മുതൽ അനിശ്ചിതകാല പണിമുടക്ക് സമരത്തിലാണ്. ഈ സമരത്തിന്റെ പശ്ചാത്തലത്തിൽ മുത്തൂറ്റ് ഫിനാൻസിന്റെ കേരളത്തിലെ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുകയാണ് എന്ന ഒരു ഭീഷണി മാനേജ്മെന്റ് പത്രപരസ്യങ്ങൾ വഴി ജനങ്ങളെ അറിയിച്ചതായി കാണാൻ സാധിച്ചു. അതിനെ തുടർന്ന് വലിയ വിവാദങ്ങൾ പല മേഖലകളിലായി നടക്കുന്നുണ്ട്. തൊഴിലാളി സമരം ഒരു സ്ഥാപനത്തെ പൂട്ടിച്ചു എന്ന രീതിയിലാണ് ചില മാധ്യമങ്ങൾ ഈ പ്രശ്നത്തെ കാണുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? മുത്തൂറ്റ് ഫിനാൻസിലെ ഭൂരിപക്ഷം ജീവനക്കാർ, കേരളത്തിൽ ജോലി ചെയ്യുന്ന ഭൂരിപക്ഷ ജീവനക്കാർ, അവരുടെ ഒരു യൂണിയൻ രൂപീകരിച്ചത് 3 വർഷം മുമ്പാണ്. കേരളത്തിൽ എല്ലാ മേഖലയിലുമുള്ള തൊഴിലാളികളും ജീവനക്കാരും ഇതുപോലെ സംഘടനകൾ രൂപീകരിക്കുന്നുണ്ട്. ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ച് ഒരു ട്രേഡ് യൂണിയൻ രൂപീകരിക്കാൻ എല്ലാ മേഖലകളിലുമുള്ള തൊഴിലാളികൾക്കും ജീവനക്കാർക്കും നിയമപരമായ അവകാശമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെട്ട ട്രേഡ് യൂണിയൻ ഇന്ത്യൻ ട്രേഡ് യൂണിയൻ ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യപ്പെട്ടതാണ്. ട്രേഡ് യൂണിയൻ രൂപം കൊണ്ട ഉടനെ യൂണിയനെ തകർക്കുന്നതിനു വേണ്ടി മാനേജ്മെന്റ് യൂണിയൻ പ്രവർത്തകരായ ആളുകളെ തെരഞ്ഞുപിടിച്ച് കേരളത്തിന് വെളിയിലേക്ക് വിദൂര പ്രദേശങ്ങളിലേക്ക് സ്ഥലം മാറ്റുകയുണ്ടായി. സ്ത്രീ ജീവനക്കാരുൾപ്പെടെ 100-ലേറെ ആളുകൾക്കാണ് സ്ഥലംമാറ്റ ഉത്തരവ് കൊടുത്തത്. അത് തികച്ചും പ്രതികാര നടപടിയായിരുന്നു. അതിനെതിരായിട്ടാണ് ആദ്യമായി തൊഴിലാളികൾ സമരരംഗത്ത് ഇറങ്ങേണ്ടി വന്നത്. ആ സമരത്തെ തുടർന്ന് അന്നത്തെ സാഹചര്യത്തിൽ സംസ്ഥാന തൊഴിൽ വകുപ്പ് മന്ത്രി ടി പി രാമകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ അനുരഞ്ജന ചർച്ചകൾ നടക്കുകയും ഒത്തുതീർപ്പുണ്ടാവുകയും ചെയ്തു. തുടർന്ന് ശാന്തമായി കമ്പനിയുടെ പ്രവർത്തനങ്ങൾ നടന്നുവരികയായിരുന്നു. എന്നാൽ മന്ത്രിയുടെ മുമ്പിലുണ്ടായ ഒത്തുതീർപ്പ് വ്യവസ്ഥകൾ പൂർണമായി നടപ്പാക്കാതെ മാനേജ്മെന്റ് വ്യവസ്ഥകൾ ലംഘിക്കുകയാണ് ചെയ്തത്. എന്നിട്ടും പ്രത്യക്ഷമായ സമരത്തിലേക്കോ കമ്പനിയുടെ പ്രവർത്തനങ്ങൾ സ്തംഭിപ്പിക്കുന്ന വിധത്തിലോ തൊഴിലാളികൾ പെരുമാറാതെ സാവകാശത്തിൽ സമാധാനപരമായ മാർഗത്തിലൂടെ അതിന് പരിഹാരം കാണാൻ ശ്രമിച്ചു വരികയായിരുന്നു. ഒരു ന്യായമായ തീരുമാനവും അക്കാര്യത്തിൽ ഉണ്ടാക്കാൻ മാനേജ്മെന്റ് കൂട്ടാക്കിയില്ല. തുടർന്ന് സ്ഥാപനത്തിന് മുമ്പിൽ സത്യാഗ്രഹ സമരങ്ങളും ധർണകളും മറ്റു പ്രക്ഷോഭ പരിപാടികളും ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ മുത്തൂറ്റ് ജീവനക്കാർ ആവിഷ്കരിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ മുൻകൈയെടുത്ത് വീണ്ടും മാനേജ്മെന്റുമായി ഒരു അനുരഞ്ജന ചർച്ച എറണാകുളത്ത് വെച്ച് നടത്തുകയുണ്ടായി. ആ ചർച്ചയിൽ ഉണ്ടായ ഒത്തുതീർപ്പ് വ്യവസ്ഥകളും മാനേജ്മെന്റ് ലംഘിക്കുകയാണുണ്ടായത്. ഈ സ്ഥാപനത്തിൽ ട്രേഡ് യൂണിയൻ അംഗങ്ങളായവരോട് പ്രതികാരപരമായിട്ടാണ് മാനേജ്മെന്റ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. യൂണിയൻ അംഗങ്ങളല്ലാത്തവർക്ക് പാരിതോഷികങ്ങൾ നൽകുകയും യൂണിയൻ അംഗങ്ങളായവർക്ക് നേരെ അവഗണനയും പ്രതികാര നിലപാടും സ്വീകരിക്കുകയും ചെയ്തു വരുന്നത് സഹിക്കവയ്യാത്ത അവസ്ഥയിലേക്ക് നീങ്ങിയപ്പോഴാണ് വീണ്ടും തൊഴിലാളി സംഘടന ഒരു പ്രക്ഷോഭത്തിന് ആലോചന നടത്തിയത്. പണിമുടക്കിന് മുമ്പ് അവരുടെ ഹെഡ് ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. വിവിധ ബ്രാഞ്ച് ഓഫീസുകളുടെ മുമ്പിൽ തൊഴിലാളികളുടെ സമാധാനപരമായ വിവിധ പരിപാടികൾ അവർ സംഘടിപ്പിച്ചു. ഈ മാനേജ്മെന്റിന് ഈ വിഷയം സംബന്ധിച്ച് നോട്ടീസ് നൽകി. സമാധാനപരമായ മാർഗത്തിലൂടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് പണിമുടക്ക് അല്ലാതെ മറ്റു മാർഗമില്ല എന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ഈ രീതിയിലുള്ള എല്ലാ ഇടപെടലുകളും നടത്തിയിട്ടും തൊഴിലാളി സംഘടനയുമായി കൂടിയാലോചിക്കാനോ രമ്യമായ ഒരു പരിഹാരമുണ്ടാക്കാനോ മാനേജ്മെന്റ് യാതൊന്നും ചെയ്തില്ല. തങ്ങളുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ ഒരു സംഘടനയായി രൂപം കൊണ്ടു എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ മാനേജ്മെന്റിന് കഴിയുന്നില്ല. ട്രേഡ് യൂണിയനെ ഒരു നിലയിലും അംഗീകരിക്കില്ല എന്ന നിലപാടാണ് മാനേജ്മെന്റ് തുടക്കം മുതൽ കൈക്കൊണ്ടത്. അതിലൊരു മാറ്റം വരുത്താനും മാനേജ്മെന്റ് സന്നദ്ധമായില്ല. ഇത്തരമൊരു സാഹചര്യത്തിലാണ് മറ്റെല്ലാ മാർഗങ്ങളും അടഞ്ഞപ്പോൾ തൊഴിലാളി യൂണിയൻ 2019 ആഗസ്റ്റ് 20 മുതൽ പണിമുടക്കുമെന്ന് കാണിച്ച് മാനേജ്മെന്റിന് നോട്ടീസ് നൽകിയത്. ഇൻഡസ്ട്രിയൽ ഡിസ്പ്യൂട്ട് ആക്ട് അനുസരിച്ച്
പണിമുടക്ക് സമരം ആരംഭിക്കുന്നതിന് 14 ദിവസം മുമ്പ് മാനേജ്മെന്റുകൾക്ക് നോട്ടീസ് നൽകിയിരിക്കേണ്ടതുണ്ട്. അതനുസരിച്ച് സമയം വെച്ചാണ് ഈ യൂണിയൻ പണിമുടക്ക് നോട്ടീസ് നൽകിയത്. അത്രയും സമയം അനുവദിക്കുന്നത് പണിമുടക്ക് ഒഴിവാക്കാൻ കൂടിയാലോചനകൾ നടത്താൻ മാനേജ്മെന്റിന് അവസരം നൽകാൻ വേണ്ടിയാണ്. എന്നാൽ ഈ 14 ദിവസത്തിനുള്ളിൽ ഒരു കൂടിയാലോചനയോ ചർച്ചയോ നടത്താൻ മാനേജ്മെന്റ് സന്നദ്ധമായില്ല. ആഗസ്റ്റ് 17 സംസ്ഥാന ലേബർ കമ്മീഷണർ ഇരുകൂട്ടരെയും വിളിച്ച് ഒരു ചർച്ച നടത്തി. ആ ചർച്ചയിൽ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ അധികാരമുള്ള ഒരു ഉദ്യോഗസ്ഥനും പങ്കെടുത്തില്ല. മാനേജിംഗ് ഡയറക്ടർ ഉൾപ്പെടെയുള്ളവർ മാറി നിന്നു. ചർച്ചയെ ഒരു പ്രഹസനമാക്കി. സംസ്ഥാനത്തെ ഏറ്റവും ഉന്നതനായ തൊഴിലുറപ്പ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ച പരാജയപ്പെടാൻ മുഖ്യ കാരണം മാനേജ്മെന്റിന്റെ ഈ നിലപാടാണ്. അതിനെ തുടർന്നാണ് 20 പണിമുടക്ക് ആരംഭിച്ചത്. മുത്തൂറ്റ് ഫിനാൻസ് ലാഭകരമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. 2018-19 വർഷം കമ്പനി നേടിയ അറ്റാദായം 2,103 കോടി രൂപയാണ്. 2019-20 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ക്വാർട്ടർ ഏപ്രിൽ മെയ് ജൂൺ മാസത്തിൽ 563 കോടി രൂപയാണ് സ്ഥാപനം ലാഭം നേടിയത്. ഇങ്ങനെ ലാഭകരമായി പ്രവർത്തിക്കുന്നതിനു വേണ്ടി ജോലി ചെയ്യുന്നവരാണ് മുത്തൂറ്റ് ഫിനാൻസിലെ ജീവനക്കാർ. അവരുടെ ന്യായമായ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും കമ്പനിക്ക് വരാൻ പോകുന്നില്ല. അത്തരം ചർച്ചകളിലേക്കൊന്നും പോകാൻ സന്നദ്ധമാകാതെ സമരം ചെയ്യുന്നവരെ ആക്ഷേപിക്കുന്ന വിധത്തിലാണ് മാനേജ്മെന്റ് പെരുമാറുന്നത്. ഒരു ന്യൂനപക്ഷം ജീവനക്കാർ മാത്രമാണ് ട്രേഡ് യൂണിയനിലുള്ളതെന്നും ഭൂരിപക്ഷം ജീവനക്കാർ പണിമുടക്കിലില്ലെന്നും മാനേജ്മെന്റ് വാദിക്കുന്നു. ഈ സാഹചര്യത്തിൽ ഒരു പുതിയ നിർദ്ദേശം ഞങ്ങൾ മുന്നോട്ട് വച്ചു. അങ്ങനെയാണെങ്കിൽ കേരള നിയമസഭ പാസാക്കിയ ട്രേഡ് യൂണിയൻ റെക്കഗ്നീഷൻ ആക്ട് അനുസരിച്ച് സ്ഥാപനത്തിൽ ഒരു ഹിതപരിശോധന നടത്തി എത്ര മെമ്പർമാരുടെ പിന്തുണയാണ് യൂണിയൻ ഉള്ളത് എന്ന് പരിശോധിക്കാൻ മാനേജ്മെന്റ് സന്നദ്ധമാവണമെന്ന് ട്രേഡ് യൂണിയൻ ആവശ്യപ്പെട്ടു. ആ പരിശോധനയിൽ ഒരു യൂണിയനായി അംഗീകാരത്തോടെ പ്രവർത്തിക്കാൻ മാത്രമുള്ള പിന്തുണ ജീവനക്കാരിൽ നിന്ന് ലഭിക്കുന്നില്ലെങ്കിൽ ഈ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാമെന്ന് യൂണിയൻ പറഞ്ഞു. മാനേജ്മെന്റ് അതിന് സന്നദ്ധമാകുന്നില്ല. അതിനർത്ഥം ഭൂരിപക്ഷ ജീവനക്കാർ ഈ യൂണിയനിൽ അംഗങ്ങളാണ് എന്ന യാഥാർത്ഥ്യം മാനേജ്മെന്റിന് അറിയാം, അവർ പുറത്തു പറയുന്നതല്ല വസ്തുത എന്നതാണ്. ഹൈക്കോടതിയിൽ മാനേജ്മെന്റ് ഒരു ഹർജി സമർപ്പിക്കുകയുണ്ടായി. പണിമുടക്കിലുള്ളവർ ന്യൂനപക്ഷമാണ്, ഭൂരിപക്ഷ ജീവനക്കാർ പണിമുടക്കിലില്ല, സംസ്ഥാന ലേബർ കമ്മീഷണർ ഏകപക്ഷീയമായിട്ടാണ് പ്രശ്നത്തിൽ ഇടപെട്ടത് എന്നൊക്കെയായിരുന്നു അവരുടെ ആരോപണം. ആ കേസിൽ ഇടപെട്ടുകൊണ്ട് യൂണിയന് വേണ്ടി ഹാജരായ വക്കീൽ ഭൂരിപക്ഷ ജീവനക്കാർ പണിമുടക്ക് സമരത്തിൽ ഉണ്ടെന്നും ട്രേഡ് യൂണിയൻ അംഗങ്ങളാണെന്നും സംസ്ഥാന ലേബർ കമ്മീഷണർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടത് മാനേജ്മെന്റിന്റെ നിഷേധാത്മക നിലപാടുകൊണ്ടാണെന്നും ബോധിപ്പിച്ചു. ആ വാദത്തിനിടയിൽ കോടതി പ്രശ്നം പരിഹരിക്കുന്നതിന് ഒരു മീഡിയേഷൻ നടത്താൻ കോടതി ഒരു തീരുമാനമെടുത്താൽ സഹകരിക്കാമോ എന്ന് ഇരുകൂട്ടരോടും ചോദിച്ചു. ട്രേഡ് യൂണിയൻ ആദ്യമായി അത് അംഗീകരിച്ചു. മാനേജ്മെന്റും ആദ്യ ദിവസം ഈ പ്രപ്പോസലിനെ അംഗീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ കോടതി തിങ്കളാഴ്ച വിധി പറയാമെന്ന് പറഞ്ഞ് മാറ്റിവെച്ചു കഴിഞ്ഞ തിങ്കളാഴ്ചത്തേക്ക്. തിങ്കളാഴ്ച വീണ്ടും കോടതി കൂടിയപ്പോൾ കമ്പനിയുടെ വക്കീൽ മീഡിയേഷൻ പ്രപ്പോസൽ സ്വീകാര്യമല്ല എന്ന നിലപാട് അറിയിച്ചു. അപ്പോൾ മാനേജ്മെന്റിന് ന്യായമായ നിലയിൽ ഈ പ്രശ്നം തീർക്കാൻ താല്പര്യമില്ല എന്ന് അതിൽ നിന്ന് വ്യക്തമായി. ഈ സമരം പൂർണമായും മാനേജ്മെന്റിന്റെ സൃഷ്ടിയാണ്. സമരം തീർക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വളരെ വേഗത്തിൽ തീർക്കാവുന്ന പ്രശ്നങ്ങളെ മുത്തൂറ്റ് ഫിനാൻസിലെ ജീവനക്കാരും മാനേജ്മെന്റ് തമ്മിലുള്ള തർക്കമുള്ളൂ. അവരുന്നയിക്കുന്ന ആവശ്യം ഒന്ന്, സ്ഥാപനത്തിലൊരു ശമ്പള വ്യവസ്ഥ ഉണ്ടാക്കണമെന്നാണ്. ഇഷ്ടമുള്ളവർക്ക് കൂടുതലും ഇഷ്ടമില്ലാത്തവർക്ക് കുറച്ചും തോന്നിയതുപോലെ ശമ്പളം നൽകുന്ന രീതി ഒരു സ്ഥാപനത്തിലും നിലവിലില്ല. അതിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. കമ്പനിയിലെ തൊഴിൽ സംബന്ധമായ കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് ഒരു സ്റ്റാൻഡിംഗ് ഓർഡർ ആവശ്യമാണ്. എല്ലാ സ്ഥാപനത്തിലും എംപ്ലോയീസ് സ്റ്റാൻഡിംഗ് ഓർഡേഴ്സ് ആക്ട് അനുസരിച്ച് സ്റ്റാൻഡിംഗ് ഓർഡർ ഉണ്ടാക്കാറുണ്ട്. അത് ഈ സ്ഥാപനത്തിൽ നിലവിലില്ല. അതുണ്ടാക്കണമെന്നാണ് രണ്ടാമത്തെ ആവശ്യം. 3, മുമ്പുണ്ടായിരുന്ന ഉണ്ടാക്കിയ ഒത്തുതീർപ്പുകൾ നടപ്പാക്കണമെന്നതാണ് മറ്റൊരു പ്രധാന ആവശ്യം. ഇതേതെങ്കിലും ഒരാവശ്യം അന്യായമാണെന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഏത് മധ്യസ്ഥന്റെ മുമ്പിലും ഏതൊരാളുടെ മുമ്പിലും ഈ പ്രശ്നങ്ങളുടെ ന്യായമായ വശം ബോധ്യപ്പെടുത്താൻ ട്രേഡ് യൂണിയൻ സന്നദ്ധമാണെന്ന് അവർ പരസ്യമായി പറഞ്ഞു.
ഇതൊന്നും പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാതെ ഞങ്ങൾ കേരളം വിടുകയാണ് എന്ന് പറയുന്നതിലൂടെ തൊഴിലാളികളുടെ സമരത്തെ അധിക്ഷേപിക്കുകയാണ് മാനേജ്മെന്റ്. ജനങ്ങളിൽ തെറ്റിദ്ധാരണയുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി കീഴടക്കാനുള്ള ശ്രമമാണ് മാനേജ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. CITUവിനെയാണ് പരസ്യമായി ആക്ഷേപിക്കുന്നത്. CITU അല്ല അവിടെ സമരം പ്രഖ്യാപിച്ചത്, മുത്തൂറ്റ് ഫിനാൻസിലെ ജീവനക്കാരുടെ യൂണിയനാണ് സമരം പ്രഖ്യാപിച്ചത്. ആ യൂണിയൻ CITUവിൽ അഫിലിയേറ്റ് ചെയ്ത ഒരു സംഘടനയായതുകൊണ്ട് സഹോദര സംഘടനകളുടെ സഹായം അവർക്ക് ലഭ്യമാക്കുക എന്ന ജോലി മാത്രമാണ് CITU ചെയ്യുന്നത്. ജീവനക്കാർ സമരത്തിന് പിന്തിരിഞ്ഞാൽ CITUവിന് പിന്നെ അവിടെ യാതൊരു റോഡുമില്ല. ആ വസ്തുത കാണാതെ CITUവിനെയും സർക്കാരിനെയും ആക്ഷേപിക്കുന്ന മാനേജ്മെന്റിന്റെ നിലപാട് ദുരുദ്ദേശപരമാണ്. രമ്യമായ പരിഹാരമുണ്ടാക്കാൻ കൂടിയാലോചനയിലേക്ക് അടിയന്തരമായി പ്രവേശിക്കണമെന്നാണ് മാനേജ്മെന്റിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തൊഴിൽ വകുപ്പ് മുഖേനയോ തൊഴിൽ വകുപ്പ് മന്ത്രി മുഖേനയോ അതല്ലെങ്കിൽ മറ്റ് മധ്യസ്ഥന്മാർ മുഖേനയോ തർക്ക പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കാനാണ് മാനേജ്മെന്റ് സമയം കണ്ടെത്തേണ്ടത്. അതിനു പകരം പത്രങ്ങളെ കൂട്ടുപിടിച്ച് പത്രങ്ങളിൽ പരസ്യം നൽകിയും തൊഴിലാളികളുടെ സമരത്തെയും CITUവിനെയും അധിക്ഷേപിച്ചുകൊണ്ടുള്ള മാനേജ്മെന്റിന്റെ ഈ പോക്ക് ദുഷ്ടലാക്കോടുകൂടിയുള്ളതാണ്. അതിൽ നിന്നവർ പിന്തിരിയണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.